ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ആതിരപ്പള്ളിയിലുള്ള സിൽവർ സ്റ്റോമിൽ പോയിട്ടുണ്ടായിരുന്നു. സിൽവർ സ്റ്റോമിലും പിന്നെ ആതിരപ്പള്ളി വാട്ടർഫാളൊക്കെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ കൊച്ചു വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടി കണ്ട് ബോറടിക്കത്തില്ലേ. ഇത് സിൽവർ സ്റ്റോമിന് അകത്തെ കാഴ്ചയാണ്. ഈ ഫോട്ടോസൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. ഇത് സിൽവർ സ്റ്റോമിനകത്തോട്ട് പോകുമ്പോഴുള്ള എൻട്രൻസ് ആണ്. ഇവിടെ ഒരു വാട്ടർ തീം പാർക്കും ഉണ്ട്, സ്നോ സ്റ്റോം എന്നും പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. നമുക്കിത് രണ്ടിൻ്റെയും കൂടി കോംബോ ടിക്കറ്റ് ഓഫർ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിലും എടുക്കാം. ഞങ്ങൾ കോംബോ ആയിട്ടാണ് എടുത്തത്. ആദ്യം തന്നെ നമ്മൾ സിൽവർ സ്റ്റോമിനകത്തുള്ള സ്നോ സ്റ്റോമിലാണ് പോയത്. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ അവർ തന്നെ തരും, ഒരു ജാക്കറ്റും ബൂട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ തരും. ഇതാണ് അതിനകത്തുള്ള കാഴ്ച. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. നല്ല അടിപൊളി വൈബായിരുന്നു. ഫുള്ള് ഐസിനകത്തൂടെയുള്ള റൈഡും കാര്യങ്ങളും ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ റൈഡിൽ വലിയവർക്കും കൊച്ചുപിള്ളേർക്കും ഒക്കെ കയറാം. അവിടെയുള്ള എല്ലാ റൈഡിലും അങ്ങനെയാണ്, വലിയവർക്കും കയറാൻ പറ്റുന്നതാണ്. ഇതിനകത്തൊക്കെ നമ്മളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം ഒന്ന് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. മക്കളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം ഇത്രയും ഈ ഒരു ഐസും കാര്യങ്ങളും ഒന്നും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ നമുക്കൊരു മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ തരുമല്ലോ. അങ്ങനെയുള്ള ഒരു സംഭവം തന്നെയായിരുന്നു ഈ സ്നോ സ്റ്റോമിൽ കയറിയത്. ഈ ഒരു സിൽവർ സ്റ്റോം എന്ന് പറയുമ്പോൾ ഒരു വാട്ടർ തീം പാർക്ക് ഉള്ളത് നമ്മുടെ വണ്ടർലാൻഡ് അത്രയുള്ള റൈഡും കാര്യങ്ങളും ഒന്നുമില്ല. ആ വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഷെയർ ചെയ്യാം. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു. അത് ഞാൻ പറയുകയും ചെയ്തു. സ്നോ സ്റ്റോം അവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം വണ്ടർലായി നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വണ്ടർലായിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. അത്രയും റൈഡൊന്നുമില്ല. പക്ഷേ ഇതൊരു സംഭവം അടിപൊളിയായിരുന്നു. ഇതുപോലൊരു ബ്രിഡ്ജും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല ഭംഗിയായിരുന്നു. ഓരോ റൈഡ് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലുമായിട്ടുണ്ട്. ഇത് ഹിബ കയറിയ ഒരു റൈഡിൽ ഞങ്ങളും കയറിയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. താഴെ വന്നു കഴിയുമ്പോൾ നമുക്ക് എഴുന്നേക്കാൻ നല്ല പാടായിരിക്കും. അങ്ങനെ ഓരോരുത്തരും ആ റൈഡിൽ കയറി ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതാണ് വീഡിയോ എടുത്ത്. അവൾ രണ്ടാമത്തെ പ്രാവശ്യം കയറി. എത്ര വേണമെങ്കിലും നമുക്ക് കയറാൻ കേട്ടോ. ഇത് ഇളയാൾ കയറിയ സംഭവമാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. എന്നിട്ട് ഈ കളർ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് മ്യൂസിക്കൊക്കെ വെച്ച് എല്ലാവരും അവിടെ ഇങ്ങനെ ഐസ് വാരി എറിയുകയും ഡാൻസ് കളിക്കുകയും അങ്ങനെ നല്ല രസമായിരുന്നു. പക്ഷെ ഒരുപാട് തിരക്കില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ സിൽവർ സ്റ്റോമിൽ പോയ വീഡിയോസ് നിങ്ങൾ കണ്ടില്ലേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ ഒക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഈ വീഡിയോയ്ക്ക് ഉണ്ടാവണം. എൻ്റെ വീഡിയോസ് വരുമ്പം അത് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ല് ഓണാക്കി വെക്കാൻ മറക്കരുത്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഈ സിൽവർ സ്റ്റോമിലുള്ള വാട്ടർ തീം പാർക്കിൽ പോയ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. നമുക്ക് ഫോട്ടോസൊക്കെ അവർ തന്നെ എടുത്തിട്ട് തരികയൊക്കെ ചെയ്യും കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്.